ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്. അതിലേക്ക് ആവശ്യമായ സാധനം ചിക്കൻ, സവാള, ചെറിയ ഉള്ളി, തക്കാളി, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, 2 പച്ചമുളക്, കുറച്ച് ഗ്രാമ്പൂ, പട്ട. അങ്ങനെ അതിനാദ്യം നമ്മൾ ഒരു കടായി അടുപ്പിൽ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുന്ന സമയം നമ്മൾ എടുത്ത് വെച്ച കറാമ്പൂവ്, പട്ട, ഏലക്ക എന്നിട്ട് ചൂടായി വരുന്ന സമയം ഈ ചെറിയ ഉള്ളിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി നന്നായിട്ട് വഴന്നു വരുന്ന സമയം നമ്മൾ എടുത്തു വെച്ച 2 വലിയ സവാള നീളത്തിൽ അരിഞ്ഞത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പ്, സവാള വാടാൻ ആവശ്യമായ ഉപ്പ് എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ ഉള്ളിയുടെ പച്ചമണമൊക്കെ മാറി വരുന്നുണ്ട്, നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില, കറിവേപ്പില തണ്ടോട് കൂടിയിട്ടതാണ്. തണ്ടോട് കൂടിയാകുമ്പോൾ നമ്മുടെ കറിക്കൊക്കെ കുറച്ച് ടേസ്റ്റൊക്കെ കൂടും. നമ്മൾ ഊരിടുമ്പോൾ അങ്ങനെ അത് വേറിട്ട് കിടക്കും. ഇത് നന്നായിട്ട് വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും പച്ചമുളകിൻ്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിലിപ്പോൾ നമ്മളൊന്നും ചേർത്തിട്ടില്ല, ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ നന്നായിട്ട് കഴുകി വാരി വെച്ച ചിക്കനാണ്. ചിക്കൻ 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകുക. കല്ലുപ്പ് ഉണ്ടെങ്കിൽ അതിട്ടിട്ട് നന്നായിട്ട് ചിക്കൻ കഴുകിയാൽ ചിക്കൻ നന്നായിട്ട് അതിൻ്റെ അഴുക്കൊക്കെ പോയി നല്ല വൃത്തിക്കായി വരും. അപ്പം അങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ചിക്കനോ മീനോ ബീഫൊക്കെ ആണെങ്കിലും നന്നായിട്ട് ഉപ്പിട്ട വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകുക. കല്ലുപ്പ് ആവണം, പൊടിപ്പല്ല, കല്ലുപ്പാണ് നല്ലത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ചിക്കൻ ഇടും. ഈ ചിക്കനിട്ട് ചിക്കനും ഉള്ളിയും നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇപ്പോൾ ചിക്കനും ഉള്ളിയും പച്ചമുളകും നമ്മളിതിൽ ചേർത്ത് എല്ലാതും കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു 5 മിനിറ്റ് ഇങ്ങനെ വേവിക്കാം. നന്നായിട്ട് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച 2 തക്കാളി നല്ലോണം കൊത്തി അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞത്